കടന്നുപോയതുകൊണ്ടാവാം ഇന്ന് കേരളത്തിൽ വിശ്വാസം ക്ഷയിച്ചുകൊണ്ടിരിക്കുകയല്ലേ. നമുക്കറിയാം വർഷങ്ങൾക്ക് മുമ്പുള്ള വിശ്വാസ ജീവിതവും ഇന്നത്തെ വിശ്വാസ ജീവിതവും തമ്മിൽ നമ്മൾ താരതമ്യപ്പെടുത്തുമ്പോൾ നമ്മൾ ഒത്തിരി താഴേക്ക് പോകും. നമ്മുടെ വിശ്വാസം സാക്ഷ്യം വഹിക്കുവാനായിട്ട് സാധിക്കണം. അപ്പോൾ സ്വന്മാരെ തെരഞ്ഞെടുത്തുകൊണ്ട് മൂന്ന് ദൗത്യങ്ങളാണ് അവിടെ നൽകിയത്. തന്നോട് കൂടെ അയക്കുക, പ്രസംഗിക്കാൻ അയക്കുക, പിശാചിനെ ഉപേക്ഷിക്കുക. ഈ മൂന്ന് കാര്യങ്ങളും നമ്മുടെ വ്യക്തിപരമായ ജീവിതം നമ്മൾ തുറന്നുകൊണ്ടിരിക്കുന്നു. വളരെ ലളിതമായ കാര്യങ്ങളാണ്. തന്നോട് കൂടി അയക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കർത്താവിൻ്റെ സ്നേഹത്തോട് ചേർന്ന് നിൽക്കുക എന്നാണ്. അവിടുന്ന് വസിക്കുന്നത് പിതാവായ ദൈവത്തിനാണ്, പിതാവായ ദൈവ സ്നേഹമാണ്. അപ്പം സ്നേഹത്തിലായിരിക്കുന്ന വസിക്കുന്നത് സ്നേഹത്തിൻ്റെ സാക്ഷ്യമാണ് യഥാർത്ഥത്തിൽ വിശ്വാസ ജീവിതം എന്ന് പറയുന്നത്. യോഹന്നാൻ 23 മാർപ്പാപ്പ പറയുകയുണ്ടായ സുവിശേഷം എന്ന് പറഞ്ഞാൽ എന്താണ്? സുവിശേഷം എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹത്തിലായിരിക്കും നല്ല പരിശുദ്ധമായ സ്നേഹത്തിൽ എല്ലാവരുമായി പരിഭവങ്ങളില്ലാതെ നമുക്ക് എല്ലാവരോടും സ്നേഹത്തിലായിരിക്കാൻ സാധിച്ചാൽ അത് സുവിശേഷം തന്നെയാണ്. അതാണ് യേശു നൽകുന്ന ആദ്യത്തെ ദൗത്യം. തന്നോട് കൂടെ നമ്മൾ ഉറപ്പുവരുത്തണം, എനിക്ക് ആരോടും വിരോധമില്ല, എനിക്ക് ആരോടും വാശിയില്ല. ഒരു പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് ചെറിയ ആളുകളോട് സമ്പർക്കത്തിലാകാനായിട്ട് ചില മടികളും കാരണം ചില പ്രത്യേക മാനസികാവസ്ഥ. അപ്പം അത് മാറ്റിയെടുക്കാൻ നമ്മൾ ആഗ്രഹിച്ചാൽ അത് സമയമാകുമ്പോൾ സംഭവിച്ചുള്ളൂ. ഞാൻ ഓർക്കിയത് വർഷങ്ങൾക്ക് മുമ്പ് ഇടവയിലായിരുന്ന സമയത്ത് ഒരു നമ്മുടെ വാർഡ് പ്രാർത്ഥനയ്ക്കൊക്കെ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ വരുന്നില്ല, കുടുംബനാഥൻ വരില്ല, മക്കളും ഭാര്യയൊക്കെ വരും. പക്ഷെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു എന്താ വരാത്തേ. അപ്പോൾ അവനോട് പറഞ്ഞു, 30-40 വയസ്സൊക്കെയുള്ള സഹോദരനാണ്, പറഞ്ഞു അച്ഛാ ഞാൻ വാർഡ് പ്രാർത്ഥന മനഃപൂർവ്വം വരാത്തതാണ്. കാരണം ഞാൻ വന്നാൽ എൻ്റെ അപ്പനെ കൊന്നവനാവണേ, എനിക്ക് അവനെ കൊള്ളണമെന്ന് തോന്നുന്നു. ഞാൻ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ എന്നെ എനിക്ക് അവനെ കൊള്ളണമെന്ന് തോന്നുവാണ്. അപ്പം ഞാൻ ചിലപ്പം നമ്മുടെ വാർഡ് പ്രാർത്ഥന ഒരു കൊലപാതക കൊലക്കളമായിട്ട് മാറ്റുമെന്ന് പറഞ്ഞാൽ ഞാൻ പിടിച്ചിട്ട് വരാം. എനിക്ക് താല്പര്യം കൊണ്ട് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. എനിക്കവിടെ വരാൻ പറയാൻ പറ്റുമോ? ഞാനോട് വരണ്ട, കാരണം എല്ലാവരും വാർഡ് പ്രാർത്ഥന കൊലക്കളമായിരുന്നു. പക്ഷേ ഞാൻ വരണ്ടെന്ന് പറഞ്ഞതിന് ശേഷം അവരോട് പറഞ്ഞു, കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ആ ധ്യാനം പോവാം, ധ്യാനത്തിന് പോവാം. അസിസിയിൽ പാലായിട്ട് ധ്യാനം നടന്ന സമയത്ത് അസി ധ്യാനത്തിൽ പറഞ്ഞു, പറഞ്ഞു പോവാച്ചോ. അങ്ങനെ ധ്യാനത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ ധ്യാനത്തിൻ്റെ 3 ദിവസം ആരാധനാ സമയത്ത് ശത്രുഘോഷിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള വചനം പ്രഘോഷിച്ചു. എത്ര വലിയ കഠിനമായ ഉപദ്രവം ചെയ്തുവരെയും ശത്രുക്കളെ ക്ഷമിക്കാനായിട്ടുള്ളൊരു പ്രേരണ ആരാധന സമയത്ത് ഉണ്ടാവുകയും നമുക്കറിയാം ചില ധ്യാനങ്ങൾ ശുശ്രൂഷയുടെ ഭാഗമാണ്. കാല് അത് സഹോദരനെ തൊട്ടെടുത്ത സഹോദരൻ്റെ കാല് പിടിച്ച് മാപ്പ് വീഴ്ച തിരിച്ച് മാപ്പില്ലേ, നമുക്കതിന് ശീലിച്ച ശുശ്രൂഷമുണ്ട്. അപ്പോൾ ആ സമയത്ത് എൻ്റെ അപ്പനെ കൊന്നവനോട് ഞാൻ ക്ഷമിക്കുന്നു എന്നുള്ള ആ ഒരു മനോഭാവത്തോടു കൂടി തൊട്ട് നിൽക്കുന്ന ആളെ വിട്ടുപിടിച്ച് അദ്ദേഹം ഉമ്മവയ്ക്കുകയും അതുപോലെ ആ ഒരു കെട്ടമാണ് വിട്ടുപോയി. ആ ആരാധന സമയത്ത് ആ വിരോധവും വിദ്വേഷമെല്ലാം വിട്ടുപോയി. അത് സ്നേഹിക്കാനുള്ള ഒരു കൃപ ലഭിച്ചു. ധ്യാനം കഴിഞ്ഞ് വന്ന് എന്നോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ എനിക്കെന്താണെന്നറിയില്ല, ഞാൻ അയാളോട് ക്ഷമിച്ചു, ഞാൻ അടുത്ത വാർഡ് പ്രാർത്ഥനയ്ക്ക് ഞാൻ വന്നോളാം. പിന്നീട് അദ്ദേഹം വാർഡ് പ്രാർത്ഥനയ്ക്ക് വന്നു. പള്ളിയിലെ പാരിശ്രമശാന്തമായി സജീവമായിട്ട് ആ പള്ളിയിൽ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന ഒരാളായി മാറി. അപ്പോൾ എനിക്ക് സന്തോഷമായി. കാരണം എന്താ, ചില പ്രത്യേക സാഹചര്യം നമുക്ക് ചിലരോട് മിണ്ടാൻ തോന്നിയില്ല, അത് ശരിയാണ്, അത് നമ്മുടെ മാനസികാവസ്ഥ അങ്ങനെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? നമുക്ക് കർത്താവിനോട് പറയാം, എനിക്ക് അവനെ സ്നേഹിക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ഈ മനസ്സിൻ്റെ ഈ കെട്ടെന്ന് വിട്ടുകിട്ടും, നമ്മൾ വർദ്ധിച്ചാൽ മതി. എനിക്ക് വലിയ ശത്രുതയല്ലേ, എന്നെ ഒത്തിരി ഉപദ്രവിച്ചാണ്, എനിക്ക് പക്ഷേ ക്ഷമിക്കുന്നത് ആഗ്രഹമാണ്, സ്നേഹിക്കുന്നത് ആഗ്രഹമാണ്. അതുകൊണ്ട് നീ എൻ്റെ കെട്ടെന്ന് വിളിച്ചു തരണം എന്ന് പ്രാർത്ഥിക്കണം. ആരാധന സമയം കുർബാന നിയോഗം വെക്കുമ്പോഴൊക്കെ നിങ്ങൾക്ക് ഇന്നാണെങ്കിൽ തുറന്നുള്ള ദിവസങ്ങളിൽ വിശുദ്ധ കുർബാന പങ്കെടുക്കുമ്പോൾ ഇങ്ങനെയുള്ള നിയോഗങ്ങളാണ് വെക്കേണ്ടത്. നമ്മുടെ സ്നേഹിക്കാൻ തടസ്സമായി നിൽക്കുന്ന എന്തെല്ലാമുണ്ടോ അതെടുത്തു കളയാനുള്ള കൃതിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അപ്പം അങ്ങനെ നിരന്തരമായി എല്ലാവരെയും സ്നേഹത്തിൽ ചേർത്ത് നിർത്താനായിട്ട് കഴിയട്ടെ. നമ്മൾ ആയിരിക്കുന്ന ഇടങ്ങളിൽ സ്നേഹത്തിൻ്റെ ആട്രൂപങ്ങളായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കണം. ആ സ്നേഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ, ആ നല്ല മനുഷ്യനാണ്, സ്നേഹമുള്ള ആളാണ് എന്ന് നമ്മളെക്കുറിച്ച് പറയുന്നിടത്തോളം വലിയ സർട്ടിഫിക്കറ്റ് ചെയ്യും. ക്രൈസ്തവ സ്നേഹം നിറഞ്ഞേക്കുന്ന ആളാണ്, ഇത്രയും പറഞ്ഞാൽ അത് ഉറപ്പുവരുത്തും. രണ്ടാമത്തേത് സുവിശേഷം പ്രഘോഷിക്കണം. നമ്മളായിരിക്കുന്ന അവസരങ്ങളിൽ വലിയ പ്രസംഗം എന്ന് പറയുന്ന മൈക്കൊന്നും വേണമല്ലോ, നമുക്ക് ഒന്നോ രണ്ടോ പേരോട് നമ്മുടെ ഈ കാര്യങ്ങൾ പങ്കുവയ്ക്കും അല്ലേ. നമ്മുടെ ക്രിസ്തു സ്നേഹത്തിൻ്റെ കാര്യം, യേശുവിൻ്റെ രക്ഷയെക്കുറിച്ചുള്ള കാര്യം പങ്കുവയ്ക്കുക എന്നുള്ളതാണ്. അങ്ങനെ പങ്കുവയ്ക്കുക എന്ന് പറയുമ്പോൾ അത് പ്രത്യേകിച്ച് ചില സാഹചര്യങ്ങളിൽ നമുക്ക് പ്രസംഗമൊന്നും വേണ്ട, പക്ഷെ നമ്മുടെ അടുക്കിൽ നമ്മൾ ഒരാൾ നമ്മുടെ അടുത്ത് പങ്കുവയ്ക്കുക. ഉദാഹരണത്തിന് വഴിയിൽ വെച്ച് മത്തായി ചേട്ടനെ ലൂക്കാച്ചേട്ടൻ തെരുവ് ലൂക്കാച്ചേട്ടൻ തെരുവ് മത്തായി ചേട്ടൻ ഭയങ്കര വിഷമായി പോയി. അവൻ്റെ ഒന്ന് കൊടുക്കണം, അവനെ ഞാൻ അടുത്ത പ്രാവശ്യം ശരിയാക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. നമ്മുടെ അടുത്ത് വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അവനോട് പറയാം, കൊടുക്കണം, ഞാനും കൂടെ അവൻ്റെ കൊടുക്കാൻ എന്ന് പറയാം അല്ലേ. തിരിച്ചു പറയാം,
എൻ്റെ പൊന്നട പോയി പോട്ടെ, ക്ഷമിക്കൂ, അവരെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയാലോ എന്ന് പറയുമ്പോൾ ആ മനുഷ്യൻ, ആ നീ പറഞ്ഞുകൊണ്ട് ഞാൻ ക്ഷമിക്കുക, ഓക്കെ നീ പറഞ്ഞുകൊണ്ട് ക്ഷമിക്കുക, എനിക്ക് ഭയങ്കര കലുപ്പുണ്ടായിരുന്നു, നീ പറഞ്ഞുകൊണ്ട് ക്ഷമിക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ സുവിശേഷം പ്രസംഗിച്ചല്ലയോ. അങ്ങനെ നമ്മൾ സുവിശേഷം എടുത്ത് ലോകാല സുവിശേഷം പ്രത്യേക സുവിശേഷം എടുത്തു പ്രസംഗിക്കുകയൊന്നും വേണ്ട, ഈ മനോഭാവമില്ല അതങ്ങ് പകർന്നു കൊടുക്കുക. അപ്പം നമ്മൾ സുവിശേഷം പ്രസംഗിച്ചു, കാരണം ശത്രുവിൻ്റെ ആ ഒരു വലിയ കെണിയും വീഴാതിരിക്കും, വിശാലിൻ്റെ കെണിയും വീഴാതിരിക്കാനുള്ള നമ്മുടെ സ്നേഹപൂർവ്വമായ ഇടപെടലുകളെല്ലാം സുവിശേഷം പ്രദോഷമാണ്. ഇന്നലെ മാധ്യമങ്ങൾ നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ നവമാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ച നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ചർച്ച പങ്കെടുത്തു, നമ്മൾ കാഞ്ഞിരപ്പള്ളി കോളേജുമായിട്ട് ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളൊക്കെ ഉള്ളപ്പം അതിലൊരു ചെറുപ്പക്കാരൻ പറഞ്ഞ കാര്യമാണ്, നമ്മൾ നല്ല മെസ്സേജുകൾക്ക്, ക്രൈസ്തവ മെസ്സേജുകൾക്ക് ഒരു ലൈക്ക് അടിക്കുന്ന പോലും സുവിശേഷ പ്രദോഷമാണ്. ഈ തെറ്റായ വാർത്ത വരുമ്പോൾ അതിനൊന്ന് ഡിസ്ലൈക്ക് അടിക്കും, അത് ഒരു സുവിശേഷ പ്രദോഷമാണ്. സഭയെക്കുറിച്ച് പറയുന്ന കാര്യങ്ങൾ, സഭയ്ക്കെതിരായിട്ട് പറയുന്ന കാര്യങ്ങൾ, ആ സഭയ്ക്ക് എതിരായിട്ട് പറയുന്ന കാര്യങ്ങൾ ഡിസ്ലൈക്ക് അടിക്കുക, അല്ലെങ്കിൽ അതിനത് പ്രതികരിക്കാൻ പറ്റുമോ പ്രതികരിക്കുക, അത് സുവിശേഷ പ്രദോഷമാണ്. അതുപോലെ തന്നെ സഭയ്ക്ക് അനുകൂലമായിട്ട് നമ്മുടെ സുവിശേഷ പ്രദോഷത്തിൻ്റെതായ നല്ല സന്ദേശം വരുമ്പോൾ ഒരു ലൈക്ക് അടിക്കുക, ഒരു തമ്പ് കൊടുക്കുക, ഒപ്പം അതൊന്ന് ഫോർവേഡ് ചെയ്യുക, മറ്റൊന്ന് ഫോർവേഡ് ചെയ്യാതിരിക്കുക, സുവിശേഷ പ്രദോഷമാണ്. നമ്മളിങ്ങനെ പലതരത്തിലും ആധുനിക കാലഘട്ടത്തിൽ നമുക്ക് സുവിശേഷം പ്രഘോഷിക്കാൻ സാധിക്കും. അതുകൊണ്ട് നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ സുവിശേഷം പ്രഘോഷിക്കും. മൂന്നാമത് പിശാചിനെ ബഹിഷ്കരിക്കലാണ്, ദശമാർ ചെയ്യേണ്ട പണിയാണെന്ന് വിചാരിക്കും. പക്ഷേ നമ്മളെല്ലാവരോടും കൂടി പിശാചിന് ഏത് പിശാചാണ്, ഈ സമൂഹത്തിലുള്ള, ഈ സഹോദരനുള്ള, നമ്മുടെ ചുറ്റുപാടുമുള്ള തിന്മകളില്ലാതാണ്, അതാണ് പിശാചി ബഹിഷ്കരണമെന്ന് പറയും. അപ്പോൾ നമ്മൾ നല്ല നിലപാടെടുത്തുകൊണ്ട് നന്മയുടെ പക്ഷം ചേരുമ്പോൾ നമ്മൾ സുവിശേഷം പ്രഘോഷിക്കുന്നത് മാത്രമല്ല പിശാചിനെ ബഹിഷ്കരിക്കുന്നതിലും, കാരണം വചനം ഉള്ളിടത്ത് പിശാചിന് നിലനിൽക്കാൻ സാധിക്കുക. അതുകൊണ്ട് നന്മയുടെ നിലപാടെടുക്കുന്ന, പിശാചിനെ ബഹിഷ്കരിക്കുന്നവരുമായിട്ട് മാറാതെ ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, സമയക്കുറവുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ അപ്പസ്തോല ദൗത്യങ്ങൾ തന്നോട് കൂടെ അയക്കുക, പ്രസംഗിക്കാനയക്കുക, സുവിശേഷം പ്രഘോഷിക്കുക, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാൻ കഴിയണം. ആയിരിക്കുന്ന സാഹചര്യങ്ങളിൽ ഇത് പരമാവധി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവകൃപ നമ്മളേക്ക് ഒഴുകിക്കൊണ്ടിരിക്കും. നമ്മൾ വലിയ സുവിശേഷ പ്രഘോഷകരായി ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുന്ന ആളുകളായി മാറിക്കൊണ്ടിരിക്കും. അങ്ങനെ കർത്താവിൻ്റെ കൃപയും അനുഗ്രഹവും നമുക്ക് ലഭിക്കട്ടെ. വിശുദ്ധ പൗലോസിനെ പോലെ നമുക്കും പറയാൻ കഴിയണം, ഹാ സുവിശേഷം പ്രഘോഷിച്ചില്ലെങ്കിൽ എനിക്കിന്ന് ആ കഷ്ടമാണ്. അപ്പം അങ്ങനെ പ്രഘോഷകരായി സാക്ഷികളായി തീരുവാനായിട്ട് നമുക്ക് സാധിക്കട്ടെ. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് വിളിയിൽ പ്രാർത്ഥിക്കാം. ആമേൻ.